ഞാനിപ്പോൾ അഹമ്മദാബാദ് കാലിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്താണ് ഉള്ളത്. അവിടെ ഞാനൊരു മോൺമെൻ്റ് കാണുകയാണ്. വളരെ ബൃഹത്തായ പ്രാചീനത ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മോൺമെൻ്റ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോയിൽ പകർത്തുകയായിരുന്നു. ഈ സ്തൂപത്തിൻ്റെ അടിയിൽ കൂടി വലിയൊരു പാത പോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാരുടെ കാലത്ത് അവർ രക്ഷപ്പെടുന്നതിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സ്തൂപത്തിനടിയിൽ കൂടി ദീർഘദൂരം പാത അവർ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ വാതിൽ പോലും നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു കാലിപ്പൂരിൽ നിന്ന്. ശതാബ്ദി എക്സ്പ്രസ്സിലെ അനുഭൂതി കോച്ചിലേക്ക് ഞങ്ങളൊന്ന് പ്രവേശിച്ചതാണ്. അവിടുത്തെ വീഡിയോയാണ്. നമ്മുടെ സിനിമാ തിയേറ്ററുകളിൽ മാത്രം കണ്ടുവരുന്ന രീതിയിലുള്ള സീറ്റിങ്ങും കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. അങ്ങനെയല്ല, അവിടെയൊക്കെ ഭക്ഷണം വെക്കുന്നത് അല്ലേ? ഈ എയർ കണ്ടീഷനിങ് സിസ്റ്റം ഇതിന്റെ ടോട്ടലി ഡിഫറെന്റ് ആണ്. ഇത് റൂഫ് മൗണ്ടഡ് ആണിത്. റൂഫ് മൗണ്ടഡ് സിസ്റ്റം ആണ് ഇതില്. ഓക്കെ. ഞാനിപ്പോൾ റെയിൽവേയുടെ ഒരു VIP റൂമിൽ ആയിരിക്കുകയാണ്. ഇവിടുത്തെ സ്റ്റേഷൻ മാനേജർ എൻ്റെ ഇടവക്കാനായതുകൊണ്ട് ഇവിടെ കൊണ്ടുവരികയും ഇവിടുത്തെ ഓരോ സംഭവ വികാസങ്ങൾ എന്നേക്ക് കാണിച്ചു നൽകുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എന്നെ VIP റൂമിൽ കയറുവാനായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും പ്രധാനപ്പെട്ട മന്ത്രിമാരോ അതുപോലെയുള്ള ഏതെങ്കിലും VIPs വരികയാണെങ്കിൽ അവർക്ക് വിശ്രമിക്കുവാനും അവർക്ക് ടൈം പാസിനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, അതിൻ്റെ മറ്റ് രീതിയിലുള്ള മേഖലകൾ ഒക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അറേഞ്ച്ഡായിട്ടുള്ള ഒരു റൂം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല വെൽ ഫർണിഷ്ഡായിട്ടുള്ള സിറ്റിങ്ങും മറ്റ് കാര്യങ്ങളും മീറ്റിങ്ങും VIPs ഒക്കെ ആയിട്ട് കൂടണമെങ്കിൽ സ്റ്റേഷൻ മാനേജർ ഇവിടെയാണ് കൂടുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.